നമസ്കാരം എല്ലാ സുഹൃത്തുക്കൾക്കും. ഒരിക്കൽ കൂടി ഫുട്ബോൾ കേൾക്കുന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് കേരള ബ്ലാസ്റ്റേഴ്സിനെ കുറിച്ചും ISLനെ കുറിച്ചുമുള്ള ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ തന്നെയാണ്. വീഡിയോയിലേക്ക് കടക്കും മുമ്പ് നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണ് തുടർച്ചയായി വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഗൈസ്, നമുക്ക് ആദ്യത്തെ അപ്ഡേറ്റിലേക്ക് തന്നെ കടക്കാം. ആദ്യത്തെ അപ്ഡേറ്റ് നോക്കുകയാണെങ്കിൽ, കഴിഞ്ഞ സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് ഒരു പുതിയ കോച്ച് വരുന്നു. ആ കോച്ച് കേരള ബ്ലാസ്റ്റേഴ്സിനെ ഫൈനലിൽ വരെ എത്തിക്കുന്നു. എന്തായാലും ഇവാൻ വുകോമിനിച്ച് ആദ്യ സീസണിൽ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി മികച്ച പ്രകടനം തന്നെ കാഴ്ചവെച്ചാണ് ഫൈനലിൽ കേരള ബ്ലാസ്റ്റേഴ്സിനെ എത്തിച്ചത്. എന്തായാലും ഇവാൻ വുകോമിനിച്ചിൻ്റെ ജന്മദിനമാണിന്ന്. എല്ലാ ആരാധകരും ഇവാൻ വുകോമിനിച്ചിന് താഴെ കമൻറ്റ് ബോക്സിൽ ഒരു ജന്മദിനം ആശംസിക്കാൻ മറക്കരുത്. എന്തായാലും നമുക്ക് അടുത്ത അപ്ഡേറ്റിലേക്ക് തന്നെ കടക്കാം. ചെന്നൈയിൻ എഫ് സിയുടെ ഡിഫൻഡർ സ്ഥാനത്ത് മികച്ച പ്രകടനം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്ന താരമാണ് മുഹമ്മദ് സജിദ് ദോത്ത് എന്ന് പറയുന്ന താരം. ആ താരത്തിന് ഇപ്പോൾ ചെന്നൈയിൻ എഫ് സി നിലനിർത്തിയിരിക്കുകയാണ്. വരുന്ന രണ്ട് സീസണുകളിലായി സജിദ് ദോത്തിനെ ഇനി ചെന്നൈയിൻ എഫ് സിയുടെ കൂടെ കാണാൻ സാധിക്കുന്നതായിരിക്കും. എന്തായാലും ചെന്നൈയിൻ എഫ് സി ആരാധകരെ സംബന്ധിച്ചോളം സന്തോഷ വാർത്തകളാണ് ഇപ്പോൾ ഓരോ ദിവസവും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇനി പറയാൻ പോകുന്നത് 100% ഒരു താരത്തിനെ സഞ്ചയിപ്പിച്ചിരിക്കുന്ന ബാംഗ്ലൂർ എഫ് സി തന്നെയാണ് ഈ സൈനിങ് നടത്തിയിരിക്കുന്നത്. ഡംബോ എസ് സിക്ക് വേണ്ടി ഡിഫൻഡർ സ്ഥാനത്ത് കളിച്ചുകൊണ്ടിരിക്കുന്ന ക്ലാരൻസൻ ഫെർണാണ്ടസ് എന്ന് പറയുന്ന യുവതാരത്തിനെയാണ് ബാംഗ്ലൂർ എഫ് സി ഇപ്പോൾ സൈൻ ചെയ്യിപ്പിച്ചിരിക്കുന്നത്. എന്തായാലും 100% ഇത് കൺഫേമായ ന്യൂസാണ്. അതുകൊണ്ട് തന്നെ ഡംബോ എസ് സിയുടെ മികച്ച ഡിഫൻസിങ്ങിൽ പങ്കുവഹിച്ചിട്ടുള്ള ഒരു താരം കൂടിയാണ് ക്ലാരൻസൻ. അതുകൊണ്ട് തന്നെയായിരിക്കും ബാംഗ്ലൂർ എഫ് സി ഈ താരത്തിന് ഇപ്പോൾ ഒഫീഷ്യലായിട്ട് തന്നെ സൈൻ ചെയ്യിപ്പിച്ചിരിക്കുന്നത്. എന്തായാലും നമുക്ക് അടുത്ത അപ്ഡേറ്റിലേക്ക് തന്നെ കടക്കാം. അടുത്ത അപ്ഡേറ്റ് നോക്കുകയാണെങ്കിൽ, കഴിഞ്ഞ ദിവസങ്ങളിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ബ്രൈസ് മിറാണ്ടയെ സൈൻ ചെയ്യിപ്പിച്ചതിന് തൊട്ടുപിറകെയായിരുന്നു പുതിയൊരു അപ്ഡേറ്റ് വന്നുകൊണ്ടിരുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സ് വീണ്ടും ഐ ലീഗിൽ നിന്നും അമ്പൻ ഒരു സൈനിങ് നടത്തിയിട്ടുണ്ടെന്ന്, എന്നാൽ അത് ഡിഫൻഡറാണെന്ന് നമ്മൾ പറയുന്നത് കേട്ടിരുന്നു. ഇപ്പോൾ അതിനുള്ള ഉത്തരമായിട്ടാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ബ്ലാസ്റ്റേഴ്സ് സൈൻ ചെയ്യിപ്പിച്ചിരിക്കുന്ന താരത്തിനെക്കുറിച്ച് ഒരു ക്ലൂ കിട്ടിയിട്ടുണ്ട്. ആ താരത്തിനെക്കുറിച്ച് കൂടുതൽ നോക്കുകയാണെങ്കിൽ, ശ്രീനിധി ഡെക്കൻ എഫ് സിക്ക് വേണ്ടി കളിക്കുന്ന ഡിഫൻഡർ സ്ഥാനത്ത് കളിക്കുന്ന ലാൽചൻ ചോങ്ക എന്ന് പറയുന്ന താരത്തിനെയാണ് ബ്ലാസ്റ്റേഴ്സ് സൈൻ ചെയ്യിപ്പിക്കാൻ പോകുന്നുവെന്ന് ഇപ്പോൾ വരുന്ന റിപ്പോർട്ട്. 17 മത്സരങ്ങളിൽ നിന്ന് ഏതാണ്ട് ഒരു ഗോൾ നേടിയിട്ടുണ്ട് താരം. മികച്ച ഒരു ഡിഫൻഡർ ആയതുകൊണ്ട് തന്നെയായിരിക്കും ഈ ഇന്ത്യൻ യുവതാരത്തിനെ ബ്ലാസ്റ്റേഴ്സ് ടീമിലെത്തിക്കാൻ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും വരും ദിവസങ്ങളിൽ തന്നെ ഒരു വെടിക്കെട്ട് അനൗൺസ്മെൻറ്റ് ബ്ലാസ്റ്റേഴ്സിൻ്റെ ഭാഗത്തു നിന്ന് കാണാൻ സാധിക്കുന്നതായിരിക്കും. എന്തായാലും ലാൽചന്ദ് ചുങ്കാനെക്കുറിച്ച് നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങളൊക്കെ കമൻറ്റ് രൂപത്തിൽ അറിയിക്കാൻ മറക്കരുത്. വീഡിയോ ഇവിടെ വെച്ച് നിർത്തുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്